हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्ण हरे माता कृष्ण माता जी। जी, प्रणाम। हरे कृष्ण माता जी। हरे कृष्णा। मम ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददान्ति स्वपदान्तिकं वन्देकं श्रीगुरो श्रीयुधपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सागणरघुनाथानितं तं सजीवं साद्वैतं सावधूतं परिजनसहितं श्रीकृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सगणललिता श्रीविशाखान्वितंश्च हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तु ते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताकस्वामिन् इति नामिने नमः आचार्यपादाय निताय कृपप्रदायिने गौरगदादामदाय नगरग्रामतारिणे नमः ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन् इति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे नारायणं नमस्कृभ्यां नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयत् नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवतीर्उत्तमश्लोके भक्तिर्भवति नैष्टिकी। जय श्रीकृष्ण चैतन्य प्रभो नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിലേക്കുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ഇതിന് എന്താണ് നമ്മളുടെ മനുഷ്യ ജീവന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്തായിരിക്കണം എന്ന് പറഞ്ഞത് ഭഗവാന്റെ അടുത്തെത്തുക. അതിനെന്ത് ചെയ്യണം? ഹരികീർത്തനം ചെയ്യണം. ഭഗവാനെ കുറിച്ച് ഓർക്കാനായിട്ട് നമുക്ക് കഴിയണം എപ്പോഴും. അതായത് ഭഗവാനെ മറക്കാൻ പാടില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ എത്തുമ്പോഴാണ് ശരിക്കും നമ്മൾ ശുദ്ധഭക്തന്മാരാവുന്നത്. അപ്പൊ ഭഗവാനെ മറക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ എപ്പോഴും ഭഗവാനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും നമ്മൾക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ആകർഷണം വരില്ല അല്ലെ? എപ്പോഴും ഭഗവാനെ കുറിച്ചിട്ടല്ലേ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ നമ്മൾ അർജുനനെ ഗുഡാകേശൻ എന്ന് പറഞ്ഞു. എന്താ കാരണം? നിദ്രയെ തോൽപ്പിച്ചവൻ, അജ്ഞതയെ തോൽപ്പിച്ചവൻ എന്നാണ് അതിന്റെ അർത്ഥം. കാരണം ഉറങ്ങുമ്പോൾ പോലും ആ നാവ് എന്ന് പറഞ്ഞാൽ അർജുനന്റെ നാവ് എന്ന് പറഞ്ഞ മന്ത്രം ഉച്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ് പറയുന്നത് ഭഗവാന്റെ നാമങ്ങള്. അപ്പൊ അതുകൊണ്ടാണ് അജ്ഞത ഉണ്ടാവില്ല. അപ്പൊ ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുമ്പോൾ നമ്മൾക്ക് അജ്ഞത ഉണ്ടാവില്ല. കാരണം ഭഗവാൻ ആ അറിവ് നമ്മൾക്ക് തരും അല്ലെ? അതാണ് ഒരു ശുദ്ധഭക്തന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ആ അവസ്ഥയിലേക്ക് എത്താനുള്ള ഒരു പരിശ്രമമാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഭൗതികമായിട്ട് ആ കാര്യങ്ങൾ നേടിയെടുക്കണം, ഈ കാര്യങ്ങൾ നേടിയെടുക്കണം എന്നുള്ള ചിന്തകളില് മുഴുകി ഭഗവാനെ മറക്കുകയല്ല വേണ്ടത് എന്നുള്ളതാണ് ഇതുവരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത് അല്ലെ? അപ്പൊ ഇനി നമ്മള് നാരദന്റെ കഥ പറയാണ് കേട്ടോ. ഹരേ കൃഷ്ണ. അഹം പുരാതീത ഭവേ ഭവം മുനെ. റിപ്പീറ്റ് ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ദാസ്യാസ്തു കസ്യാശ്ചന വേദവാദിനാം നിരൂപിതോ ബാലക ഏവ യോഗിനാം ശുശ്രൂഷണേ പ്രാവൃഷി നിർവിവിക്ഷതാം. അഹം ഞാൻ, പുരാ പണ്ട്, അതീത ഭവേ കഴിഞ്ഞ യുഗത്തിൽ, അഭവം ആയിത്തീർന്നു, മുനേഹേ മുനെ, ദാസ്യാഹ ദാസിയുടെ, തു എന്നാൽ, കസ്യാശ്ചന ഏതോ ഒരു, വേദവാദിനാം വേദാന്ത അനുവർത്തികളുടെ, നിരൂപിതഃ നിയോഗിച്ചു, ബാലകഃ ബാലസേവകൻ, ഏവ മാത്രം, യോഗിനാം ഭക്തരുടെ, ശുശ്രൂഷണേ സേവനത്തിൽ, പ്രാവൃഷി വർഷക്കാലത്തെ 4 മാസ കാലയളവിൽ, നിർവിക്ഷതാം ഒരുമിച്ച് ജീവിച്ചു. വിവർത്തനം ചില പ്രപാദിക്ക് ജയ്. അല്ലയോ മുനെ, മുൻയുഗത്തിൽ വേദാന്ത തത്വങ്ങൾ അനുവർത്തിക്കുന്ന ബ്രാഹ്മണരുടെ സേവനത്തിൽ നിയുക്തയായ ഒരു ദാസിയുടെ പുത്രനായി ഞാൻ ജനിച്ചു. വർഷകാലത്തെ 4 മാസ കാലയളവിൽ അവർ ഒരുമിച്ച് താമസിച്ചിരുന്നപ്പോൾ ഞാൻ അവരുടെ സേവനത്തിൽ നിരതനായി.
അപ്പൊ ഇവിടെ നാരദൻ എങ്ങനെയാണ് നാരദനായത് എന്നുള്ള ഒരു കഥയാണ് പറയുന്നത് കേട്ടോ. അദ്ദേഹത്തിന്റെ സ്വന്തം ജീവിത കഥ പറഞ്ഞു കൊടുക്കുകയാണ് വ്യാസദേവന്. അപ്പൊ നമ്മൾക്കറിയാം, നമ്മള് പരമ്പര പറയുമ്പോ നമ്മൾ വ്യാസദേവൻ കഴിഞ്ഞ് കഴിഞ്ഞ സോറി ബ്രഹ്മാവ് കഴിഞ്ഞ പിന്നെ ആരാ നമ്മൾ പറയുക ശിഷ്യ പരമ്പരയില്? ആദ്യത്തെ 3 പേരില് ആർക്കെങ്കിലും അറിയാമോ? ബ്രഹ്മാവ്, നാരദർ, വ്യാസ്. ബ്രഹ്മാവ് കഴിഞ്ഞ നാരദനാണ് വരിക അല്ലെ? നാരദമുനിയാണ് വരുന്നത്. അപ്പോ ബ്രഹ്മാവ് വന്നിട്ട് നമ്മൾക്കറിയാം സൃഷ്ടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബ്രഹ്മാവിനെ ഭഗവാൻ സൃഷ്ടിച്ചത് അല്ലെ? ഭഗവാന് ഗർഭോദക സായി വിഷ്ണുവിന്റെ ആ നാഭിയിലാണ് ആ താമര വന്നത്. ആ താമരയിൽ നിന്നാണ് ബ്രഹ്മാവ് വന്നത് അല്ലെ? അപ്പൊ ആ ബ്രഹ്മാവ് വന്നു കഴിഞ്ഞപ്പോ ബ്രഹ്മാവിന് ആ സമയത്ത് ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല, ഫുള്ളി ഇരുട്ടായിട്ടാണ് കണ്ടിരുന്നത്. അപ്പോ ഈ താമരത്തണ്ട് എന്ന് പറയുന്നതാണ് ഈ 14 ലോകങ്ങൾ എന്ന് പറയുന്നത് നമ്മളുടെ പ്രപഞ്ചത്തിലെ. അപ്പൊ ആ ഇരുട്ടിൽ നിന്ന് തപ്പി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒന്നും കാണാനില്ല, ആകെ ഇരുട്ട് മാത്രമാണ്. അപ്പൊ ആരെങ്കിലും ഉണ്ടോ, എന്നെ ആരാണ് സൃഷ്ടിച്ചത്, ഇതൊന്നും ബ്രഹ്മാവിന് മനസ്സിലാകുന്നില്ല. അങ്ങനെ ബ്രഹ്മാവ് ഇങ്ങനെ ആ താമരത്തണ്ടിന്റെ മേലേക്കും താഴേക്കും കുറേ തവണ ഇങ്ങനെ നടക്കും. അപ്പൊ പക്ഷെ ഒരു ഐഡിയയും കിട്ടില്ല, ആകെ ഇരുട്ട് മാത്രമാണ് കാണുന്നത്. അപ്പോഴാണ് തപ തപ എന്നുള്ള 2 വാക്കുകൾ ഇങ്ങനെ കേൾക്കും ചെവിയില്. ഭഗവാൻ പറയുകയാണ് അങ്ങനെ തപസ് ചെയ്യാനായിട്ട്. അങ്ങനെ 1000 കൊല്ലാണ് ആര് ബ്രഹ്മാവ് തപസ് ചെയ്യുന്നത്. അപ്പൊ ബ്രഹ്മാവ് തപസ് ചെയ്തിട്ടാണ് വേദജ്ഞാനം ഭഗവാൻ ബ്രഹ്മാവിന് കൊടുക്കുന്നത്. ഓക്കെ. അപ്പൊ ബ്രഹ്മാവ് എന്നിട്ട് പറഞ്ഞു, ബ്രഹ്മാവിന് എന്ത് നിർദ്ദേശമാണ് കൊടുത്തത്? ഈ ഭൗതിക ലോകത്തുള്ള സൃഷ്ടികൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ സൃഷ്ടി ചെയ്തിട്ട് അങ്ങനെ വന്നതാണ്, നാരദനാണ് ജനിച്ചത്. അപ്പൊ ബ്രഹ്മാവിന്റെ മാനസപുത്രൻ എന്നുള്ള ലെവലില് ആണ് നാരദനെ പറയുക കേട്ടോ സാധാരണ. അപ്പൊ നാരദൻ ജനിച്ചു. അപ്പൊ നാരദൻ ജനിച്ചു കഴിഞ്ഞപ്പോ നാരദനോട് പറഞ്ഞു സൃഷ്ടി ചെയ്യണം. പക്ഷെ നാരദനാണെങ്കിലോ ഒരു അപ്പോഴേ യോഗിയാണ്. ശരിക്കും പറഞ്ഞാല് അവന് പൂർണ്ണമായും ഒരു ഭഗവത് ഭക്തനായിട്ട് ബ്രഹ്മചാരിയായിട്ട് ജീവിക്കാനാണ് ആരിഷ്ടപ്പെട്ടത്? നാരദന് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് സൃഷ്ടി ചെയ്യാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പൊ ബ്രഹ്മാവിന് ദേഷ്യം വരും. ശരിക്കും ആ സൃഷ്ടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നാരദനെ സൃഷ്ടിച്ചത്, എന്നാൽ നാരദന് അതിന് തയ്യാറായില്ല അല്ലെ? അപ്പൊ ശപിക്കുകയാണ്, നീ താഴ്ന്ന ലോകത്തേക്ക് പോവട്ടെ എന്ന്. അപ്പൊ അങ്ങനെ നാരദൻ വന്നു കഴിഞ്ഞിട്ട് എന്തുണ്ടാവുന്നു? ഗന്ധർവ ലോകത്തേക്ക് വരും. ബ്രഹ്മലോകത്തിന് താഴെയാണ് ഗന്ധർവലോകം എന്ന് പറയുന്നത്. അപ്പൊ ഗന്ധർവലോകത്തില് ചെല്ലും. അപ്പൊ അങ്ങനെ അവിടെ ജന്മം എടുക്കുകയാണ്. അപ്പൊ അവിടെ ഈ എന്താണ് അവിടെ ഇരിക്കുമ്പോ അവിടെ അപ്പം വീണ വീട്ടും പാട്ടുകൾ പാടുക. അപ്പൊ ഗന്ധർവന്മാരുടെ കാര്യങ്ങൾ അറിയാലോ, എപ്പോഴും സംഗീതമാണല്ലോ, അവിടെ സംഗീതമയമായിരിക്കും. അപ്പൊ അവിടുത്തെ സ്ത്രീകൾ എന്ന് പറയുമ്പോൾ അപ്സര സ്ത്രീകളെക്കാളും സൗന്ദര്യമുള്ള ആൾക്കാരാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന് അപ്പൊ ഈ ഇങ്ങനെ ചൊല്ലുമ്പോ ഭഗവാനെ പറ്റി ആലോചിക്കുന്നതിന് പകരം ആ സുന്ദരികളായ സ്ത്രീകളിലാണ് ശ്രദ്ധയുണ്ടാവുക. അപ്പൊ അങ്ങനെ വീണ്ടും ശാപം കിട്ടുകയാണ് ആർക്ക്? നാരദന്. അപ്പൊ അവര് ആ പാട്ടിന്റെ അർത്ഥം തെറ്റും എന്നാണ് പറയുന്നത്, അവര് വീണ വായിക്കുമ്പോ. അപ്പൊ വീണ്ടും ശാപം കിട്ടിയിട്ട് എന്ത് വരുന്നു? എന്നിട്ടാണ് ഈ പറയുന്ന 3ാമത്തെ ജന്മാണ് കേട്ടോ നാരദന്റെ ഇപ്പൊ നമ്മള് കേൾക്കാൻ പോകുന്നത്. അപ്പൊ എന്താ പറയുന്നത്? മുൻയുഗത്തില് വേദാന്ത തത്വങ്ങൾ അനുവർത്തിക്കുന്ന ബ്രാഹ്മണരുടെ സേവനത്തിൽ നിയുക്തയായ ഒരു ദാസിയുടെ പുത്രനായി ഞാൻ ജനിച്ചു. അപ്പൊ ഒരു വേലക്കാരത്തിയുടെ മകനായിട്ടാണ് ആര് ജനിക്കുന്നത്? നാരദര് ജനിക്കുന്നത്. അപ്പൊ അവിടെ അവര് ഡ്യൂട്ടി എന്തായിരുന്നു? ബ്രാഹ്മണ കുലത്തിൽപ്പെട്ട കുറെ ആൾക്കാര് സേവനങ്ങൾ ചെയ്യുക, അവിടുത്തെ അടുക്കളപ്പണികൾ ചെയ്യുക, അവരെ സഹായിക്കുക എന്നുള്ളതൊക്കെയായിരുന്നു നാരദന്റെ അമ്മയുടെ ജോലി എന്ന് പറയുന്നത്. അച്ഛനുണ്ടായിരുന്നില്ല നാരദന്. അപ്പൊ വർഷക്കാലത്ത് അപ്പൊ ഇപ്പൊ നമ്മളുടെ ചാതുർമാസ്യം എന്ന് പറയും. ഇതെന്ന് പറയുന്ന ചാതുർമാസ്യം എന്ന് പറഞ്ഞാൽ 4 മാസങ്ങളാണ്. അപ്പൊ പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു എന്നുണ്ടെങ്കിൽ ആ സമയം നല്ല മഴക്കാലമായിരിക്കും. അപ്പൊ ഭയങ്കര ദാരിദ്ര്യമായിരിക്കും. അത് പുറത്തു പോയിട്ട് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല അല്ലെ, ജോലി ചെയ്യാൻ പറ്റില്ല. അന്ന് പിന്നെ കാൽനടയാണല്ലോ. അപ്പൊ നടന്ന് ഒരു സ്ഥലത്ത് പോയി ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആ 4 മാസ കാലയളവിനെയാണ് ചാതുർമാസം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ചാതുർമാസത്തിന്റെ അവസാനത്തെ മാസമാണ് ഈ ദാമോദര മാസം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ദാമോദര ആരതിയൊക്കെ ചെയ്യാൻ തുടങ്ങിയോ വീട്ടില്? ഹരേ കൃഷ്ണ. ചെയ്യാറുണ്ട് അല്ലേ? അപ്പൊ നമ്മള് 1000 മടങ്ങ് ഫലമാണ് എന്നാണ് പറയുന്നത് ഇപ്പൊ നമ്മള് ഭക്തിയുത സേവനങ്ങൾ ചെയ്താൽ. എന്നാൽ അതേമാതിരി തന്നെ എന്തെങ്കിലും അപരാധം നമ്മൾ ചെയ്യുകയാണെങ്കിൽ, വൈഷ്ണവ അപരാധം അങ്ങനെയൊക്കെ നമ്മൾ മറ്റുള്ളവരെ കുറ്റം അങ്ങനെയൊക്കെ ചെയ്യില്ലേ, അങ്ങനത്തെ ഇതിനെന്ന് പറയുമ്പോൾ അതേമാതിരി തന്നെ അതിന്റെ ദോഷം അതേമാതിരി തന്നെയാണ് കേട്ടോ. അതായത് നമ്മൾ തെറ്റുകളും ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ കെയർഫുൾ ആയിരിക്കണം, ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക, അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം ഭക്തിയുത സേവനങ്ങൾക്കും 1000 മടങ്ങ് ഇരട്ടി നമുക്ക് ഫലം ഉണ്ടാവുന്നത് പോലെ തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അതിനും 1000 മടങ്ങ് നെഗറ്റീവ് എഫക്റ്റ് ആണ് നമ്മൾക്കുള്ളത്. അതും മനസ്സിലാക്കണം കേട്ടോ. അപ്പൊ ഇനി വർഷക്കാലത്ത് 4 മാസ കാലയളവിൽ അപ്പൊ ഈ ആ ചാതുർമാസത്തില് അപ്പൊ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ ഈ ബ്രാഹ്മണന്മാരൊക്കെ എന്ന് പറഞ്ഞ വേദങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ഡ്യൂട്ടി ആയിരുന്നത് അല്ലെ.
അപ്പൊ അവരെന്താ ചെയ്യാന്നുണ്ടെങ്കിൽ ഭിക്ഷാദേഹികളുടെ മാതിരി ഓരോ സ്ഥലത്ത് പോയി കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്തും അവർ സ്ഥിരമായിട്ട് താമസിക്കില്ല. അവർ ഭിക്ഷ എടുത്താണ് ജീവിക്കുക. അങ്ങനെയാണ് അവരുടെ ആ ഒരു ജീവിതം എന്നുള്ളത്. പക്ഷേ ഈ ചാതുർമാസ്യക്കാലത്ത് ഈ മഴ കാരണം കൊണ്ട് അവർക്ക് പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ 4 മാസം മാത്രം അവർ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അവിടെ ഒരു വീട്ടിൽ വന്ന് താമസിക്കും. എന്നിട്ട് അവിടെ ഭാഗവത യജ്ഞങ്ങളോ അങ്ങനെ മറ്റുള്ളവർക്ക് വേദം പറഞ്ഞു കൊടുക്കുന്നതോ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യും. അപ്പൊ അതിന് വേണ്ടിയിട്ട് വന്നിരുന്ന ബ്രാഹ്മണരെ സേവിക്കാനായിട്ട് ആണ് ആരമ്മ ഉണ്ടായിരുന്നത്? നാരദര അമ്മ ഉണ്ടായിരുന്നത്. അപ്പൊ അവര് സേവനത്തിൽ നിരതനായി എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം ഭക്തി ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭക്തിയുടെ സേവനത്താൽ ഉദ്ദീപ്തമായ ഒരു അന്തരീക്ഷത്തിൽ സംഭവിക്കുന്ന വിസ്മയത്തെ ശ്രീ നാരദമുനി ഇത്തരുണത്തിൽ ചുരുക്കി വിശദീകരിക്കുകയാണ്. പേരെടുത്ത് പറയുവാൻ ഒന്നുമില്ലാത്ത കുലത്തിലാണ് അദ്ദേഹം ജന്മം കൊണ്ടത്. അതിൽ ഒരു ദാസിയാണ്, അത് അച്ഛനില്ല. അപ്പൊ പ്രത്യേകിച്ച് കുലമഹിമയൊന്നും പറയാനില്ലാത്ത ഒരു വീട്ടിലാണ് ആര് ജനിക്കുന്നത്? നാരദർ. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഭഗവാൻ ഇപ്പൊ നാരദന് ഇപ്പൊ ഏത് ലെവലായിരിക്കണം നമ്മൾക്ക് അറിയാം അല്ലെ? എല്ലാവരെയും ഭക്തരാക്കുകയാണ് നാരദൻ. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്തനാണ് നാരദൻ എന്ന് പറയുന്നത്. അപ്പോ ആ ഒരു ലെവലിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഏത് താഴ്ന്ന ജാതിയിൽ ജനിച്ചാലും ഓക്കെയാണ്. ഭഗവാൻ അതൊന്നും നോക്കുന്നില്ല എന്നുള്ളതും കൂടി നമ്മൾക്ക് പറഞ്ഞു തരികയാണ് ഇതിൽ കൂടി. യഥോചിതമായ ശിക്ഷണവും അദ്ദേഹത്തിന് ലഭിക്കുകയും ഉണ്ടായില്ല. കാരണം പഠിപ്പിക്കാനൊന്നും പറ്റില്ല. അമ്മ ജോലിക്ക് മുമ്പ് ഒരു കുട്ടിയെ കൊണ്ടുപോകും. 5 വയസ്സായിട്ടുള്ളൂ നാരദർക്ക് അപ്പോ. എങ്കിൽ തന്നെയും തന്റെ സമ്പൂർണ്ണ ഊർജവും ഭഗവത് സേവനത്തിൽ നിയുക്തമാക്കിയാൽ അദ്ദേഹം അനശ്വരനായ ഋഷിയായി തീർന്നു. ഭക്തിയുടെ സേവനത്തിന്റെ ശക്തിമത്തമായ പ്രഭാവം ഇപ്രകാരമാകുന്നു. അപ്പൊ എന്താ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്തിയുടെ സേവനങ്ങളെ പൂർണ്ണ മനസ്സോട് കൂടിയിട്ട് ചെയ്യുകയാണെങ്കിൽ, വേറൊരു ചിന്തയില്ലാണ്ട് ഭൗതിക ചിന്തയൊന്നും ഇല്ലാണ്ട് ചെയ്യുകയാണെങ്കിൽ, നമ്മൾക്ക് ഫോർമൽ ആയിട്ടുള്ള ഒരു വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ കൂടി ആ ജ്ഞാനം ഭഗവാൻ നമ്മൾക്ക് തരും എന്നുള്ളതാണ്. അപ്പൊ നാരദനെ നോക്കൂ, അദ്ദേഹം പഠിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല അല്ലെ? അപ്പൊ ഭക്തി ഇനി ജീവാത്മാക്കൾ ഭഗവാന്റെ തടസ്ഥ ശക്തികളാണ്. ആകയാൽ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുദ്ധ സേവനത്തിൽ നിയുക്തരാവുകയാണ് അവരുടെ അസ്തിത്വ ഉദ്ദേശ്യം. ഭഗവാന് 3 തരത്തിലുള്ള ശക്തികളാണുള്ളത്. ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി. അതിൽ തടസ്ഥ ശക്തി എന്ന് പറയുന്നത് ഇടയിലുള്ള ശക്തി എന്നാണ് പറയുക. ഈ തടസ്ഥ ശക്തിയുടെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ കഴിവ് ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. എന്ത് കഴിവാണ് കൊടുത്തിട്ടുള്ളത്? എയ്തർ നമ്മൾക്ക് വന്നിട്ട് ഭക്തി സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോവാം, അതല്ലാന്നുണ്ടെങ്കിൽ ഭൗതിക കാര്യങ്ങൾ മുഴുകിയിട്ട് എന്തുണ്ടാവാം? ബഹിരംഗ ശക്തിയിലേക്ക് പോവാം. അന്തരംഗ ശക്തി എന്ന് പറയുന്നതാണ് ഭഗവാന്റെ അടുത്തേക്ക് പോവാ എന്ന് പറയുന്നത്. മായ നമ്മളെ പിടികൂടിയിട്ട് ഭൗതിക കാര്യങ്ങൾ നമ്മൾ മുഴുകുന്നതാണ് ബഹിരംഗ ശക്തി എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ഇത് രണ്ടിലും അല്ല, നമ്മൾ തടസ്ഥ ശക്തിയിലാണുള്ളത്. അപ്പൊ നമ്മൾക്ക് ഭഗവാൻ സ്വാതന്ത്ര്യം തന്നിക്കാണ്, നിങ്ങൾക്ക് ഏതിലാണ് പോകേണ്ടത് പോവാം എന്നുള്ളത്. അതാണ് ഭഗവാൻ. അതുകൊണ്ടാണ് നമ്മുടെ കർമ്മങ്ങളുടെ ഫലങ്ങള് നമ്മളാണ് റീസൺ, അല്ലാണ്ട് ഭഗവാനല്ല എന്ന് പറയുന്നത്. കാരണം ഭഗവാൻ ആ സ്വാതന്ത്ര്യം നമ്മൾക്ക് തന്നിട്ടുണ്ട് തെരഞ്ഞെടുക്കാനുള്ളത്. അപ്പൊ അതീന്ദ്രിയ പ്രേമ. അപ്പൊ നമ്മൾക്ക് എന്താണ് ശരിക്കും നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്? ഭഗവാന്റെ പ്രേമയുധ സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇത് സംഭവിക്കാത്ത അവസ്ഥയെ മായ എന്ന് വിശേഷിപ്പിക്കുന്നു. അതായത് നമ്മൾ ഭൗതിക കാര്യങ്ങളെ മുഴുകിയിട്ട് നമ്മൾക്ക് വേണ്ടി ജീവിക്കുക, ഭഗവാനെ മറന്നിട്ട്. ആകയാൽ ഒരാളുടെ പൂർണ്ണ ഊർജവും ഇന്ദ്രിയ ആസ്വാദനത്തിന് പകരം ഭഗവത് സേവനത്തിൽ ക്ഷമമാക്കിയാൽ ഉടൻ മായയുടെ വ്യാമോഹം പൊലിഞ്ഞു പോകുന്നു. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഭഗവാന് വേണ്ടി നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ തുടങ്ങുമ്പോൾ എന്തുണ്ടാവും? മായയ്ക്ക് നമ്മളുടെ അടുത്തേക്ക് വരാൻ പറ്റില്ല. കാരണം മായയ്ക്ക് നമ്മളെ പിടികൂടാൻ പറ്റില്ല. കാരണം ഭഗവാന്റെ പ്രൊട്ടക്ഷനിലാണ് അപ്പൊ നമ്മൾ ഉണ്ടാവുക. ഭഗവത് സേവനം ആരംഭിക്കുന്നത് യഥാർത്ഥ ഭഗവത് സേവകരെ സേവിക്കുന്നതിലൂടെയാണെന്ന് ശ്രീ നാരദമുനിയുടെ പൂർവ്വജന്മ ദൃഷ്ടാന്തത്തിൽ നിന്നും വ്യക്തമാകുന്നു. അപ്പൊ നാരദമുനി എന്താ ചെയ്തത്? ഭഗവത് ഭക്തന്മാരായിട്ടുള്ള ബ്രാഹ്മണരെ സേവിക്കുകയാണ് ചെയ്തത് അല്ലെ? തന്നുടെ ഭക്തരുടെ സേവനമാണ് തന്നുടെ സേവനത്തെക്കാൾ മഹത്തരമെന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? നേരിട്ട് വന്ന് ഭഗവാനെ മാത്രം ധ്യാനിച്ചിരിക്കുന്നതിനേക്കാൾ ഭഗവാന്മാരുടെ ശുദ്ധഭക്തരായിട്ടുള്ള ആൾക്കാരെ സേവ ചെയ്തു കഴിഞ്ഞാൽ അത് ഭഗവാന് കൂടുതൽ ഇഷ്ടമാണ് എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. ഭക്തസേവനം ഭഗവത് സേവനത്തെക്കാൾ മൂല്യമുള്ളതാകുന്നു. ആകയാൽ ഒരാൾ ഭഗവത് സേവനത്തിൽ സദാ വ്യാപൃതനായ ആധികാരികതയുള്ള ഭഗവത് സേവകനെ തിരഞ്ഞെടുക്കുകയും അത്തരം ഒരു സേവകനെ ആത്മീയ ആചാര്യനായി സ്വീകരിച്ച് അംഗീകരിച്ച് അദ്ദേഹത്തിന്റെ സേവനത്തിൽ നിരതനാവുകയും വേണം. അപ്പൊ എന്ത് വേണം? നമ്മൾ നേരിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നതിനേക്കാൾ എളുപ്പം എന്താണ്? ഭഗവാന്റെ ശുദ്ധഭക്തരായിട്ടുള്ള, ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിയുന്ന, സാക്ഷാത്കാരം ലഭിച്ചിട്ടുള്ള ഏതെങ്കിലും ആചാര്യനെ, ഗുരുവിനെ സ്വീകരിക്കുക. ആ ഗുരുവ് പറയുന്നത് അനുസരിച്ചിട്ട് നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക. അങ്ങനെയായി കഴിഞ്ഞാൽ, കാരണം ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരാണ് അല്ലെ ഈ ഭഗവാന്റെ ഭക്തന്മാരെന്ന് പറയുന്നത്. ഭഗവാന്റെ ഭക്തൻ പറയുന്ന ഒരു കാര്യങ്ങളും ഭഗവാൻ നിരസിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ശരിക്കും നേരിട്ട് ഭഗവാനെ നമ്മള് പ്രീതിപ്പെടുത്താനേക്കാളും എളുപ്പം എന്താണ്? ഭഗവാന്റെ ഭക്തന്മാരെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്, ആചാര്യന്മാരെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്.
അപ്പൊ ഭൗതിക ഇന്ദ്രിയ സംവേദനത്തിന് അതീതനായ ഭഗവാനെ ദർശിക്കുവാനുള്ള സുതാര്യമായ മാധ്യമം അത്തരമൊരു ആത്മീയ ആചാര്യനാകുന്നു. സുതാര്യമായ, കണ്ടോ, സുതാര്യ എന്ന് പറയുന്നത് ട്രാൻസ്പാരന്റ്, അതായത് പ്ലെയിൻ ഗ്ലാസ് മാതിരി. അതായത് ഇപ്പൊ നമ്മൾ സാധാരണ നമ്മൾ മുഖം കാണുന്ന മിറർ എന്ന് പറയുന്നത് അതിന് മേലെ ഒരു മെർക്കുറി കോട്ടിംഗ് ഉണ്ടാവും. അത് കാരണം കൊണ്ട് എന്താണ്, ആ റേസ് വന്നിട്ട് നമ്മുടെ മുഖത്തുനിന്ന് പോകുന്ന റേസ് ഉണ്ടല്ലോ, ആ റേസ് വന്നിട്ട് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്ക് നമ്മുടെ മുഖം കാണുന്നത്. എപ്പോഴും ഒരു ബ്ലോക്ക് ഉള്ളപ്പോഴാണ് നമ്മൾക്ക് നമ്മുടെ റിഫ്ലക്ഷൻ കാണാൻ പറ്റുക, നമ്മളെ കാണാൻ പറ്റുക. പക്ഷേ ട്രാൻസ്പാരന്റ് എന്ന് പറയുന്നത് അത് കടന്നു പോവാണ്, അത്രയും സുതാര്യമായിട്ട് എന്ന് പറഞ്ഞാൽ ഭഗവാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും അതേപടി നമ്മൾക്ക് പറഞ്ഞു തരാൻ കഴിവുള്ളത് എന്നാണ് ഇവിടെ അർത്ഥം കേട്ടോ. ആത്മീയ ആചാര്യന് സമർപ്പിക്കുന്ന സേവനത്തിന്റെ അനുപാതമനുസരിച്ച് ഭഗവാൻ ഭക്തന് സ്വയം വെളിപ്പെടുത്തുവാൻ സമ്മതിക്കുന്നു. അപ്പൊ ആത്മീയ ആചാര്യന് പൂർണ്ണമായിട്ട് സമർപ്പിച്ച ആൾക്കാരാണെങ്കിൽ ഭഗവാന് പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ എത്രത്തോളമാണ്, അതായത് 20% ആണ് നമ്മൾ ആത്മാർത്ഥത കാണിക്കുള്ളൂ എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചാണ് നമ്മൾക്ക് ഭഗവാൻ തിരിച്ചും കാണിക്കുള്ളൂ. നമ്മൾ 100% കാണിച്ച് 100% നമുക്ക് തിരിച്ചു ലഭിക്കും. അങ്ങനെയാണ്. അപ്പൊ ഭഗവത് സേവനത്തിൽ മാനവ ഊർജത്തെ ഉപയോഗപ്പെടുത്തുന്നതാണ് പുരോഗമനപരമായ പരിത്രാണ മാർഗം. യഥാർത്ഥ ആത്മീയ ആചാര്യന്റെ മാർഗനിർദ്ദേശത്തിൽ ഭഗവാന് സേവനം നൽകപ്പെടുമ്പോൾ തൽക്ഷണം സമ്പൂർണ്ണ വിശ്വപ്രപഞ്ച സൃഷ്ടിയും ഭഗവാനിൽ നിന്ന് അഭിന്നമായി തീരുന്നു. അപ്പൊ ഒരു ആത്മീയ ആചാര്യന്റെ, ഒരു ഗുരുവിനെ സ്വീകരിച്ചിട്ട് ഗുരുവിന്റെ നിർദ്ദേശത്തില് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും, ഭഗവാന്റെ നമ്മളുടെ ജീവാത്മാവ് എന്ന് പറയുന്നത് ശരിക്കും ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ഉള്ളതാണ്. ആ ഗുണങ്ങൾ, ഈ 3 പ്രകൃതി ഗുണങ്ങൾ അതിനെ ബാധിച്ച കാരണം കൊണ്ടാണ് നമ്മൾക്ക് സ്വയം ബോധം ഇല്ലാണ്ട് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മളാണ് അധികാരി എന്നുള്ള ലെവലിൽ പ്രവർത്തിക്കുന്നത് അല്ലെ. ആ ഒരു ഭാവം മാറിയിട്ട് ഭഗവാന്റെ ഒരു സേവകൻ എന്നുള്ള ഭാവം നമ്മൾക്ക് മനസ്സിലാവും. അപ്പൊ എന്തുണ്ടാവുന്നു, ഭഗവാനും നമ്മളും തമ്മിൽ ഒരു വ്യത്യാസം ഇല്ലാണ്ടായി തീരും. ഭഗവാന്റെ അതേ ഗുണങ്ങളുള്ള അംശഗുണങ്ങളുള്ള ഒരാളായിട്ട് നമ്മൾ മാറും എന്നാണ്. അപ്പൊ അവിടെ നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് എന്താണ്, ദേഷ്യവും സങ്കടവും ഒന്നുമില്ല, ദുഃഖവും സുഖവും ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. അപ്പൊ സർവ്വതിനെയും ഭഗവാന്റെ ഗുണവർണ്ണനത്തിനായി ഉപയോഗപ്പെടുത്തുന്ന കല നിപുണനായ ആത്മീയ ആചാര്യന് അറിവുള്ളതാണ്. ആകയാൽ അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശത്താൽ ഒരു ഭഗവത് സേവകന്റെ ദിവ്യകൃപയാൽ സമ്പൂർണ്ണ വിശ്വത്തെയും ആത്മീയധാമമായി പരിവർത്തനപ്പെടുത്താനാകും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അപ്പൊ ഒരു ഗുരു എന്ന് പറഞ്ഞ ആളെ എന്താണ്, എല്ലാ കാര്യങ്ങളും, അതായത് നമ്മുടെ മുമ്പിലുള്ള ഓരോ വസ്തുവും ഭഗവാനെ കണക്ട് ചെയ്തിട്ടാണ് അവർ കാണുക. അപ്പോ ഇന്നാള് ആരാണ് ദേശീയ മാതാജി മറ്റൊരു മാതാജിയുടെ ക്ലാസ് ഉണ്ടാവും, വളരെ നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ അവരാണ് പറഞ്ഞത് എന്താ വെച്ചാൽ അതിലൊരു ഇത് പറയും, ദാമോദര മാസത്തിൽ നമ്മൾ ദാമോദരന്റെ കഥ കേട്ടിട്ടുണ്ട് അല്ലെ, നിങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്ന കഥകളാണ് അതൊക്കെ. അപ്പൊ അതില് വേറൊരു കാര്യം എന്താ പറയണെന്നുണ്ടെങ്കിൽ, നമുക്ക് പറഞ്ഞില്ല 1000 മടങ്ങ് ഫലം കിട്ടുന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോ രാധാദേവി വന്നിട്ട് ഈ എപ്പോഴും ഒരുക്കാനായിട്ട് സഖിമാരാണ് ഒരുക്കുക രാധാദേവിയെ. അപ്പൊ അന്ന് ഇന്ദുലേഖ എന്ന് പറയുന്ന ഒരു സഖിയാണ് ഒരുക്കാനിരിക്കുന്നത്. ദാമോദര മാസത്തിലാണ് ഒരുക്കാനിരിക്കുമ്പോഴേക്കും അത് പകുതിയായിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും എന്തുണ്ട്, ഭഗവാന്റെ ഫ്ലൂട്ട്, കൃഷ്ണന്റെ ആ ഓടക്കുഴൽ നാദം കേൾക്കാണ്. അപ്പൊ എന്താണ്, രാധാദേവിക്ക് ഇരിക്കാൻ പറ്റണില്ല. അപ്പൊ ഈ സഖിയാണെന്നുണ്ടെങ്കിൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, മുഴുവനായിട്ടുമില്ല. അപ്പൊ പറയും മതി ഒരുക്കിയതൊക്കെ മതി, ഇപ്പൊ എല്ലാം കഴിഞ്ഞു, ഒരുക്കൊക്കെ കഴിഞ്ഞു, ഞാൻ പോവാണ്, ദാ കൃഷ്ണൻ വിളിക്കുന്നുണ്ട് എന്ന് പറയും. അപ്പോ സഖി പറയും ഇല്ല, ഒരിക്കലും കഴിഞ്ഞു കഴിഞ്ഞിട്ടില്ലല്ലോ, കുറച്ചും കൂടി സമയം എടുക്കും എന്ന് പറഞ്ഞപ്പോ പറയും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോവാണ് അവിടുന്ന് കൂട്ടാക്കാണ്ട്. പോയി അവിടെ എത്തുമ്പോ കൃഷ്ണന്റെ അടുത്ത് എത്തും. അപ്പൊ കൃഷ്ണൻ രാധാദേവിയെ അടുത്ത് മടിയിലിരുത്തും. എന്നിട്ട് നോക്കിയിട്ട് പറയും, ഇന്ന് എന്തോ എന്താണ് ഇങ്ങനെ മേക്കപ്പ് ചെയ്തത്, അതായത് ഒരുങ്ങിക്കിടത്ത് പൂർണ്ണമായിട്ടില്ലല്ലോ, അപ്പൊ ഞാനൊന്ന് നോക്കട്ടെ, എന്താ കുറവ് നോക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോ പറയും രാധാദേവി പറയും, എനിക്കറിയില്ല, എല്ലാം ഞാൻ ഓടക്കുഴൽ വിളി കേട്ട ഉടനെ എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റിയില്ല, ഞാൻ ഓടി വന്നു എന്ന് പറയുകയാണ്. അപ്പൊ ശരി ഞാൻ ചെയ്യാം നോക്കിയിട്ട് പറയും, കണ്ണെഴുതിയിട്ടില്ല അതാണ് എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ഒരു പാറക്കല്ലും ഒരു കല്ലുണ്ടാവും ഇത്രേ, അതില് ഭഗവാൻ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്യും. എന്നിട്ട് അപ്പൊ അവിടുന്ന് കൺമഷി വന്നു കഴിഞ്ഞിട്ട് ആ കൺമഷി കൊണ്ട് കണ്ണെഴുതി കൊടുക്കും എന്നാണ് പറയുന്നത്. ഇപ്പോഴും അവിടെ പോയി കഴിഞ്ഞാൽ അഷ്ടസഖികൾ എന്നാണ് പറയാ രാധാദേവിയുടെ. അവിടെ പോയി വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ ആ കല്ല് ഇപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്. ആ ഇന്ദുലേഖ ആ സഖിയുടെ അടുത്തായിട്ട് ആ കല്ല് നമുക്ക് കാണാം അത്രേ. അപ്പൊ എന്താ പറയുന്നത്, അപ്പൊ ഓരോരുത്തരും, അപ്പൊ ഈ ഭക്തന്മാർ എന്താണെന്ന് വെച്ചാല്, അപ്പൊ ഒരു ശുദ്ധഭക്തനാണെങ്കിൽ എന്താ പറയാ, ഇനി നമ്മൾ കണ്ണെഴുതുമ്പോ അപ്പൊ ഓർമ്മ വരും, ആ രാധാദേവിക്ക് ഭഗവാൻ കണ്ണെഴുതി കൊടുത്തിരുന്നു എന്നുള്ളത്. അങ്ങനെ ഓരോന്നും കണക്ട് ചെയ്യും. അങ്ങനെ അപ്പൊ എല്ലാം ഭഗവാനെ കണക്ട് ചെയ്തിട്ടുള്ള കഥകളായിട്ടാണ് അവർ കാണുക എന്നുള്ളതാണ്. അതാണ് പറയുന്നത്, സർവ്വതും എന്തിനു വേണ്ടിയിട്ടാണ്, ഭഗവാന്റെ ഗുണവർണ്ണനത്തിനായിട്ട് ഉപയോഗപ്പെടുത്തുന്ന കല അല്ലെ, നിപുണനായി. അപ്പൊ അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു മയിൽ നൃത്തം ചെയ്യണ കാണുമ്പോ എന്ത് നമ്മൾ വിചാരിക്കും, അയ്യോ ഈ മയിലിന് ഇത്രയും ഭംഗിയാണ് അല്ലെ, അത് നൃത്തം ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ നൃത്തം എത്ര മനോഹരമായിരിക്കും. ഈ ഭഗവാൻ സൃഷ്ടിച്ച ഈ മയിലിന് ഇത്ര ഭംഗിയുണ്ടെങ്കിൽ ഭഗവാന്റെ ഭംഗി എന്തായിരിക്കും.
ഇങ്ങനെയാണ് അവർ ഓരോന്നിനെയും കണക്ട് ചെയ്യുന്നത് ശുദ്ധഭക്തന്മാര്. നമ്മളൊന്നും ആ ലെവലിൽ എത്തിയിട്ടില്ല, എന്നാലും നമ്മൾക്ക് ശ്രമിക്കാം അല്ലെ എന്ത് കാണുമ്പോൾ ഭഗവാനെ അതിൽ കാണാനായിട്ട്. ആ ഭഗവത് സേവകന്റെ ദിവ്യകൃപയാൽ സമ്പൂർണ്ണ വിശ്വത്തെയും ആത്മീയധാമമായി പരിവർത്തനപ്പെടുത്താനാകും. അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഓരോന്നിലും ഭഗവാനെ കാണുകയാണ്. അപ്പൊ നമ്മൾ ഇരിക്കുന്ന ഓരോ സ്ഥലവും ഭഗവാന്റെ ധാമമായിട്ട് നമ്മൾക്ക് അനുഭവപ്പെടും എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി അടുത്ത ശ്ലോകം. തേ മയ്യപേദാഖില ചാബലേർഭഗേ പീഡനകേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനാഃ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. അവർ മയി എനിക്ക് അഭേദ വിധേയനാകാതെ അഖില എല്ലാവിധ ചാപലെ വാസനകൾ അർഭകെ ബാലന് ദാന്തേ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് അധൃത ക്രീഡനകെ വിനോദങ്ങളിൽ പരിചിതനല്ലാത്ത അനുവർത്തിനി എന്നാണ് കേട്ടോ അവിടെ വരിക. അനുവർത്തിനി അനുസരണയുള്ള അനുസരിക്കുന്ന അർത്ഥം. ചക്രുഹു പ്രദാനം ചെയ്തു. കൃപ അഹൈത്തുക കൃപ യദ്യപി എന്നുവരികിലും തുല്യദർശനാക സമദർശികൾ ശുശ്രൂഷമാണ് വിശ്വസ്തർക്ക് മുനിയഹ വേദാന്തത്തിന്റെ അനുവർത്തികളായ മുനിമാർ അല്പഭാഷിണി ആവശ്യത്തിലധികം സംസാരിക്കാത്ത. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സ്വഭാവപരമായി നിഷ്പക്ഷരായിരുന്നിട്ടും ആ വേദാന്ത അനുവർത്തികൾ അഹൈത്തുകമായ കൃപയാൽ എന്നെ അനുഗ്രഹിച്ചു. അപ്പൊ അവർക്ക് വന്നു കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് ഈ ബ്രാഹ്മണര് എന്ന് പറഞ്ഞാല് അവിടെ ഇരിക്കുന്ന ഓരോരുത്തരും പ്രത്യേകിച്ച് ഇഷ്ടങ്ങളോ ദേഷ്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും തുല്യരായിട്ടാണ് ബ്രാഹ്മണര് കാണുക. കാരണം എന്താണ്? അവർ ശുദ്ധഭക്തരായിട്ടുള്ള ആൾക്കാരെ എല്ലാവരും എങ്ങനെയാ കാണുന്നത്? ഓരോരുത്തരും ജീവാത്മാക്കളായിട്ടാണ്, ഭഗവാന്റെ അംശമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഒരാൾ നല്ലത് ഒരാൾ ചീത്താന്നൊന്നും അവർക്ക് തോന്നില്ല. വിദ്യാവനെ സമ്പന്നെ നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചൂലേ, ഒരു നായയെയും ചണ്ടാളനെയും ബ്രാഹ്മണനെയും എല്ലാത്തിനെയും ഒരുപോലെ അവർക്ക് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പക്ഷെ എന്നിട്ടും എന്താണ് പറയുന്നത്? അവര് കൃപ കൊണ്ട് കാരുണ്യം കൊണ്ട് നാരദമുനിയെ അനുഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ബാലനായിരുന്നിട്ട് കൂടി ഞാൻ ആത്മനിയന്ത്രണമുള്ളവനും അനുസരണാശീലമുള്ളവനും കായിക വിനോദങ്ങളിൽ താല്പര്യമില്ലാത്തവനുമായിരുന്നു. മാത്രവുമല്ല ആവശ്യത്തിലധികം സംസാരിക്കുന്ന പ്രകൃതവും എനിക്കില്ലായിരുന്നു. അപ്പൊ നാരദമുനിയുടെ ഗുണങ്ങൾ എന്തൊക്കെയായിരുന്നു? അതായത് കൊച്ചുകുട്ടികളുടെ മാതിരി എപ്പോഴും കളിച്ചു നടക്കണം എന്നുള്ള ആഗ്രഹങ്ങളൊന്നും അല്ല ഉണ്ടായിരുന്നത്. എന്ത് പറഞ്ഞാലും അനുസരിക്കും. ബ്രാഹ്മണര് പറഞ്ഞാലും അമ്മ പറഞ്ഞാലും. പിന്നെയോ അതുപോലെ തന്നെ സ്പോർട്സ്, അതാ പറഞ്ഞ കളികളിൽ അത്രയധികം താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തിനായിരുന്നു? എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക, കീർത്തനങ്ങൾ കേൾക്കുക, അങ്ങനത്തെ കാര്യങ്ങളിലാണ് താല്പര്യം ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആവശ്യത്തിന് മാത്രമാണ് സംസാരിക്കുള്ളൂ. അതാണ്. അപ്പൊ ഇതൊക്കെയാണ് ഒരു ഭഗവത് ഭക്തന്റെ ഗുണങ്ങളാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്നു, ആവശ്യമില്ലാണ്ട് സംസാരിക്കില്ല. അതായത് ഒരു കാക്കയുടെ അല്ല, നമ്മൾ തവളയുടെയാണ് പറയുക അല്ലെ സാധാരണ. തവളയുടെ ആ ക്രോ ക്രോ എന്നുള്ള ശബ്ദം മതി. തവള എന്താണ് ആ മഴക്കാലത്തൊക്കെ എസ്പെഷ്യലി കാണാൻ തവള ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പണ്ട് ഞങ്ങളുടെ സൈഡിലൊക്കെ അടിയിൽ പാടാണ് ഉണ്ടാവുക കേട്ടോ, വീടിന്റെ താഴെ. അപ്പൊ പാടത്ത് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ റാന്തൽ വിളക്ക് വെച്ചിട്ട് വരുന്ന കാണും ഇതിന് തവളയെ പിടിക്കാനായിട്ട്. രാത്രി ആ ശബ്ദം കേട്ട് സ്ഥലത്തുനിന്ന് അവർ പിടിക്കും. അപ്പൊ എന്താണ് ആ ശബ്ദം? തനിക്ക് അപകടമാണ് ഉണ്ടാക്കണേന്ന് അറിയില്ല തവളയ്ക്ക്. ആ തവള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാരണം കൊണ്ട് എന്തുണ്ടാവും? പാമ്പുകൾക്ക് അറിയാം എവിടെയാണ് തവളയുള്ളതെന്ന്. എന്നിട്ട് പാമ്പുകൾ വന്ന് പിടിച്ച് തിന്നും. പക്ഷെ അപ്പൊ അതാണ്, ആവശ്യമില്ലാത്ത ശബ്ദങ്ങൾ മുഴുവൻ അപകടങ്ങളാണ് ഉണ്ടാക്കുക. അപ്പൊ ആവശ്യത്തിന് മാത്രമാണ് സംസാരിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സർവ്വവേദങ്ങളും അന്വേഷിക്കുന്നത് എന്നെയാണ് എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്യുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു, വേദങ്ങളിലെ പ്രതിപാദ്യ വിഷയം 3 കാര്യങ്ങൾ മാത്രമാണ്. പരമദിവ്യോത്തമ പുരുഷനുമായുള്ള ജീവാത്മാക്കളുടെ സംബന്ധത്തെ സ്ഥാപിച്ചെടുക്കുക. അപ്പൊ നമ്മളുടെ യഥാർത്ഥ ലക്ഷ്യം ഈ 3 ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ് കേട്ടോ. എന്താ വേണ്ടത്? ഭഗവാനെ നമ്മൾ മറന്നു പോയിരിക്കുകയാണ്. അപ്പൊ ഭഗവാനും നമ്മളും ആയിട്ടുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കണം, ആദ്യത്തെ കാര്യം. പിന്നെയോ ഭക്തിയുത സേവനവുമായി സംബന്ധപ്പെട്ട കർത്തവ്യങ്ങൾ നിർവഹിക്കുക. എന്നിട്ട് ഭക്തിയുത സേവനം, എന്നിട്ട് എന്ത് വേണം? ആ ഭഗവാന്റെ അടുത്ത് എത്താനുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. അതാണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ആദ്യത്തെ ഈ ഭാഗത്തിന് സംബന്ധ എന്ന് പറയും കേട്ടോ. അതായത് ഭഗവാനുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കുക എന്നുള്ളതാണ് സംബന്ധ എന്ന് പറയുന്നത്. എന്താണ് ബന്ധം? അതാണ് സംബന്ധ. ഇനി ഭക്തി സേവനവുമായി ബന്ധപ്പെട്ട കർത്തവ്യങ്ങൾ ചെയ്യുന്നതിനാണ് നമ്മൾ അഭിധേയ. എങ്ങനെയാണ് ആ ഭഗവാനിലേക്ക് എത്തുക എന്നുള്ളത്, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, അതിനെ പറയുന്നതാണ് അഭിധേയ എന്നുള്ളത്. അനന്തരം ഭഗവത്ധാമത്തിൽ മടങ്ങി ചെല്ലുക. എന്നിട്ട് നമ്മുടെ ലക്ഷ്യം എന്താ?
ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് ഭഗവാന്റെ ആ സ്നേഹം സമ്പാദിക്കുക എന്നുള്ളത്, കൃഷ്ണപ്രേമം കിട്ടുക എന്നുള്ളത്, അതാണ് പ്രയോജനം. അപ്പൊ ഈ കാര്യങ്ങൾ ചെയ്യണോന്റെ പ്രയോജനം എന്താ? ഭഗവാന്റെ അടുത്തെത്തുക, ഭഗവാന്റെ സ്നേഹം ലഭിക്കുക എന്നുള്ളതാണ് അല്ലെ. അപ്പൊ ഇത് മൂന്നുമാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. അപ്പൊ ആദ്യം എന്താണ്? ഭഗവാനുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കുക, പിന്നെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാനിലേക്ക് എത്താൻ ശ്രമിക്കുക, മൂന്നാമത് ഭഗവാന്റെ അടുത്ത് എത്തുക. ഓക്കെ, ഇതാണ്. അപ്പൊ സംബന്ധ അഭിധേയ പ്രയോജനം എന്നാണ് ഇതിനെ പറയുക കേട്ടോ. എന്നിരിക്കെ വേദാന്തവാദികൾ അഥവാ വേദാന്ത അനുവർത്തികളെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തരെന്ന് തന്നെ വിവക്ഷിക്കണം. അത്തരം വേദാന്തവാദികൾ അഥവാ ഭക്തി വേദാന്തികൾ ഭക്തിയുടെ സേവനത്തിന്റെ അതീന്ദ്രിയ വിജ്ഞാനം നിഷ്പക്ഷമായി വിതരണം ചെയ്യുന്നു. അവർക്ക് പ്രത്യേകിച്ച് ശത്രുവോ മിത്രമോ ആരും തന്നെയില്ല. പണ്ഡിതനെന്നോ പാമരനെന്നോ ഭേദവുമില്ല. പ്രതികൂലമായോ അനുകൂലമായോ ആരും തന്നെയില്ല. സാമാന്യ ജനങ്ങൾ അബദ്ധമായ ഇന്ദ്രിയ വിഷയങ്ങളിൽ സമയം പാഴാക്കുന്നതായി ഭക്തി വേദാന്തികൾ ദർശിക്കുന്നു. അപ്പൊ അവർക്ക് എല്ലാവരും ഈ എന്താണ് വീടിന് വേണ്ടിയിട്ട്, ഫാമിലി റിലേഷൻസിന് വേണ്ടിയിട്ടൊക്കെ ഓവറായിട്ട് പണിയെടുക്കണ കാണുമ്പോൾ അവർ പറയും അവർ സമയം പാഴാക്കണം. കാരണം എന്താണ്? നമ്മൾക്ക് അടുത്ത ജന്മം മനുഷ്യജന്മാണോ കിട്ടുകയെന്ന് അറിയില്ല. അപ്പൊ കിട്ടിയ ജന്മത്തിൽ ഭഗവാന്റെ അടുത്ത് തന്നെയല്ലേ നമ്മൾ നോക്കേണ്ടത്. അപ്പൊ നമ്മൾക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല അല്ലെ, അത് എപ്പോഴാണ് നമ്മൾ മരിക്കാന്ന് അറിയില്ല, അപ്പൊ ഇനി എത്ര സമയം ഉണ്ടെന്ന് അറിയില്ല. അപ്പൊ കിട്ടുന്ന സമയം വേസ്റ്റ് ആക്കാണ്ട് എന്ത് ചെയ്യണം? ഭഗവാന്റെ അടുത്ത് എത്താൻ ശ്രമിക്കുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അതാണ്. അപ്പൊ അവർക്ക് തോന്നും ഇവരൊക്കെ സമയം പാഴാക്കുന്നതായിട്ട്. അജ്ഞരായ സാമാന്യ ജനസമൂഹത്തിന് പരമദിവ്യോത്തമ പുരുഷനുമായുള്ള നഷ്ടപ്പെട്ടു പോയ ബന്ധത്തെ വീണ്ടെടുക്കുക എന്നതാണ് അവരുടെ മുഖ്യ വ്യാപാരം. അപ്പൊ അതിനു വേണ്ടിയിട്ട് എല്ലാ ആൾക്കാരും, അതായത് ഭഗവാന്റെ മായിട്ടുള്ള ബന്ധം തിരിച്ചെടുക്കാനായിട്ട് ഇവരെയൊക്കെ സഹായിക്കുക എന്നുള്ളതാണ് ഈ ബ്രാഹ്മണരുടെ പണി എന്ന് പറയുന്നത്. അത്തരം ഉദ്യമത്താൽ അത്യധികം വിസമ്മതാവസ്ഥയിലായ ആത്മാവിനെ പോലും ആത്മീയ ജീവിത ബോധത്തിലേക്ക് പ്രചോദിപ്പിക്കാനാകുന്നു. അനന്തരം ഭക്തി വേദാന്തികളാൽ ദീക്ഷ നൽകപ്പെട്ട സാമാന്യ ജനങ്ങൾ ആത്മസാക്ഷാത്കാര പാന്താവിൽ ക്രമേണ പുരോഗമിക്കുന്നു. അങ്ങനെയാണ് ഇപ്പൊ നമ്മളോട് പറയുന്നുണ്ടല്ലേ, ഇപ്പൊ നമ്മുടെ ഗുരു നമ്മളോട് പറയുന്നതാണ്, ഹരേ കൃഷ്ണ ചൈതന്യ മഹാപ്രഭു നമ്മളോട് എന്ത് പറഞ്ഞു? ഹരേ കൃഷ്ണ മാത്രം ജപിക്കൂ, നിങ്ങളുടെ മനസ്സിലെ വേണ്ടാത്ത ചിന്തകളൊക്കെ പോവും. അപ്പൊ അങ്ങനെ അവരെ ചെയ്ത് കൊണ്ടുവന്ന് ഭഗവാന്റെ അടുത്ത് എത്തിക്കുകയാണ് അവർ ചെയ്യുന്നത്. ആകയാൽ ആത്മനിയന്ത്രണം ആർജിക്കുന്നതിനും ബാലിശമായ വിനോദം മുതലായവയിൽ നിന്ന് നിർമുക്തത കൈവരുന്നതിനും വളരെ മുമ്പ് തന്നെ വേദാന്തികൾ ബാലനെ ഉപനയിച്ചു. അപ്പൊ എന്താണ്? അപ്പൊ ഈ കുട്ടികളുടെ കളികളിലൊക്കെ ആകർഷണം വന്ന് അതിൽ മുഴുകുന്നതിന് മുമ്പ് തന്നെ എന്താ ചെയ്തത്? ഈ ബ്രാഹ്മണര് ഭഗവാന്റെ അടുത്തേക്ക് ആകർഷിച്ചു. അതാണ് ഉപനയിച്ചു. ഉപനയനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് പൂണൂല് ഇടുന്ന ഒരു ഇതാണ് അല്ലെ, രണ്ടാമതൊരു ജന്മം നമ്മൾക്ക് കിട്ടുന്നതാണ് ആ സമയത്ത്. വേദങ്ങളൊക്കെ പഠിച്ച് ഭഗവാനെ അറിയുന്ന ഇതാണ് ഇത് ഉപനയനം എന്ന് പറയുന്നത്. അപ്പോ ആ സമയത്ത് തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ബാലനെ എന്ത് ചെയ്തു? ഭക്തിയുടെ സേവനങ്ങൾ എന്താണെന്ന് പറഞ്ഞു കൊടുത്ത് അതിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. എന്നാൽ ഉപനയനത്തിന് മുമ്പേ തന്നെ ആത്മീയ മാർഗത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ആവശ്യം വേണ്ടുന്ന അച്ചടക്കത്തിൽ ബാലൻ മേൽക്കുമേൽ പക്വത നേടി. പക്ഷേ ഈ ഉപനയനം കൊടുക്കുന്നതിന് മുമ്പേ തന്നെ പറയുന്നുണ്ടല്ലേ, ആവശ്യത്തിന് മാത്രമാണ് സംസാരിക്കാറുള്ളൂ, അതുപോലെ ഭഗവാന്റെ കാര്യത്തിലാണ് താല്പര്യം ഉണ്ടായിരുന്നത്. അപ്പൊ അത്രയും പക്വതയുള്ള ഒരാളായിരുന്നു ആര്? നാരദൻ. യഥാർത്ഥ മാനവ ജീവിതത്തിന്റെ ആരംഭമായ വർണ്ണാശ്രമ ധർമ്മ സമ്പ്രദായത്തിൽ 5 വയസ്സ് കഴിഞ്ഞ പിഞ്ചു ബാലന്മാരെ ബ്രഹ്മചാരികളായി ഗുരുവിന്റെ ആശ്രമത്തിൽ അയക്കുന്നു. അവിടെ ഗുരുകുലത്തിൽ രാജാവിന്റെ പുത്രനായാലും സാധാരണ പ്രജകളുടെ പുത്രന്മാരായാലും ശരി, അവർ മേൽപ്പറഞ്ഞ വിഷയങ്ങളൊക്കെ ക്രമാനുഗതമായി അഭ്യസിപ്പിക്കുന്നു. നമ്മൾക്ക് കൃഷ്ണന്റെ കഥയിലെ, രാമന്റെ കഥയിലൊക്കെ അറിയാം അല്ലെ, അവർ വളരെ ചെറുപ്പത്തിൽ തന്നെ എന്താണ് ആശ്രമത്തിലേക്ക് പോകും. സാന്ദീപനി മഹർഷിയുടെ, വസിഷ്ഠ മുനിയുടെ ഒക്കെയാണ് അല്ലെ. അപ്പൊ അവര് ആശ്രമത്തിൽ പോയി കഴിഞ്ഞാൽ എന്താണ്? അവിടെ സുദാമ എന്ന് പറയുന്നത് ഒരു ദരിദ്ര ബ്രാഹ്മണനാണ്. അവിടെ കൃഷ്ണനും സുദാമനും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിരുന്നോ ഗുരുവിന്? ഇല്ല. അവരെല്ലാവരും ഒരേപോലെയാണ് അഭ്യസിപ്പിക്കുന്നത്. രാജ്യത്ത് സൽപ്രജകളെ സൃഷ്ടിക്കാൻ മാത്രമല്ല, ആത്മസാക്ഷാത്കാരത്തിനായി ഓരോ ബാലന്റെയും ഭാവി ജീവിതത്തെ രൂപപ്പെടുത്തിയെടുക്കുവാനും ഇത്തരം പരിശീലനം നിർബന്ധമാകുന്നു. അപ്പൊ അങ്ങനെ പഠിക്കുമ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ അവര് ജാതി മതം അങ്ങനത്തെ വേർതിരിവില്ലാണ്ട് എല്ലാവരെയും ഒരേപോലെ കാണാനായിട്ട് പഠിക്കും. കാരണം എല്ലാവരും ഒരുമിച്ച് ഒരേമാതിരിയാണ് ഗുരു ട്രീറ്റ് ചെയ്യുന്നത്. വിറകെടുക്കാൻ പോണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് വിറകെടുക്കാൻ പോകണം. അവിടെ സാമ്പത്തിക സ്ഥിതിയോ ജാതിയോ മതമോ ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരെയും തുല്യരായിട്ട് കാണാനായിട്ട് അവർ ചെറുപ്പത്തിൽ തന്നെ പഠിക്കും എന്നുള്ളതാണ്. ഉത്തരവാദിത്വ ബോധമില്ലാത്ത ഇന്ദ്രിയാസ്വാദന ജീവിതം വർണ്ണാശ്രമധർമ്മം അനുവർത്തിക്കുന്ന ബാലന്മാർക്ക് അജ്ഞാതമാകുന്നു. മാതാവിന്റെ ഗർഭപാത്രത്തിൽ പിതാവിനാൽ നിക്ഷേപിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ബാലൻ ആത്മീയ വിവേകത്താൽ സംക്രമിക്കപ്പെടുന്നു. ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചിതനായി തീരുക എന്ന ബാലന്റെ ജീവിത വിജയത്തിന്റെ ഉത്തരവാദിത്വം പിതാവിനും മാതാവിനും ഇരുവർക്കുമാകുന്നു. അപ്പൊ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഇപ്പോ നമ്മള് ഒരു കുട്ടിയെ ഗർഭത്തിലുണ്ടാവുമല്ലോ, അതിനു മുമ്പ് തന്നെ അച്ഛനും അമ്മമാരും ചിലപ്പോൾ ഗർഭധാന സംസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ചടങ്ങുകളുണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ എന്താണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഉള്ളിൽ തന്നെ ഒരു ധാർമ്മിക ബോധം ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഭഗവാനോടുള്ള ഭക്തി ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ഒരു കുട്ടിയുടെ ജീവിത വിജയത്തിന്റെ ഉത്തരവാദിത്വം ശരിക്കും ആർക്കാണുള്ളത്? അച്ഛനും അമ്മയ്ക്കുമാണ് ഉള്ളത്. വിജയകരമായ കുടുംബാസൂത്രണ
ത്തിന്റെ രീതിയാണിത്. അവർ ജീവിത പരിപൂർണത നേടും വിധം സന്താനങ്ങൾക്ക് ജന്മം നൽകുക. അപ്പൊ എന്ത് വേണം? അപ്പൊ ഒരു കുട്ടിയെ വന്നു കഴിഞ്ഞിട്ട് സാമ്പത്തികമായിട്ട് ഏറ്റവും നല്ല ലെവലിലേക്ക് എത്തിക്കുക, അതിനുള്ള വിദ്യാഭ്യാസം കൊടുക്കുക, ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതല്ല ഒരു അച്ഛന്റെയും അമ്മയുടെയും കടമ എന്ന് പറയുന്നത്. എന്ത് വേണം? കൃഷ്ണാവബോധമുള്ള, അതായത് ഭഗവാനെ അറിയുന്ന മക്കളായിട്ട് വളർത്തുക. ഇപ്പൊ നമ്മളുടെ വിദ്യാഭ്യാസത്തിന്റെ മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം എന്താണ്? എല്ലാവരും ഒരു കോമ്പറ്റീറ്റീവ് മൈൻഡാണ്. ഒരാളെക്കാളും മേലെ എങ്ങനെ പോവാ എന്നുള്ളതാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. എല്ലാവരെയും ഒരുമിച്ച് ചേർത്തി സ്നേഹിക്കുക എന്നുള്ളതല്ല നമ്മൾ പഠിക്കുന്നത്. ഒരാളെ തട്ടിത്താഴ്ത്തി നമ്മൾ എങ്ങനെ മേലെ പോയി നമ്മൾ വിജയം നേടാം എന്നുള്ളതാണ് നമ്മുടെ എന്താണ് എഡ്യൂക്കേഷൻ നമ്മളെ പഠിപ്പിക്കുന്നത്, അല്ലെ? അതല്ല യഥാർത്ഥത്തിലുള്ള വിദ്യാഭ്യാസം. എന്താ വേണ്ടത്? നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ വിജയം എന്ന് പറയുന്നത് എന്താണ്? എല്ലാവരെയും ഭഗവാന്റെ സൃഷ്ടികളായിട്ട് കാണാൻ സാധിക്കുക, എല്ലാവരെയും സ്നേഹിക്കാൻ സാധിക്കുക. അപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഈ കത്തിക്കുത്തോ ഇടിയോ അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടാവില്ല, അല്ലെ? ടെററിസ്റ്റ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എല്ലാവരും സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അച്ചടക്കവും പൂർണ്ണ വിനയവും ഇല്ലാതെ ആർക്കും ആത്മീയ ആചാര്യന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നത് വിജയിക്കാനാവില്ല. അപ്പൊ ആദ്യത്തേത് എന്താണ്? അച്ചടക്കം ഉണ്ടാവണം, വിനയം ഉണ്ടാവണം. ഞാൻ വലിയ ആളാണെന്നുള്ളൊരു ബോധം ഉണ്ടാവാൻ പാടില്ല. അപ്രകാരം പ്രവർത്തിക്കാത്ത പക്ഷം ആർക്കും ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ശ്ലോകം 25. ഉച്ഛിഷ്ടലേപാനനുമോദിതോ ദ്വിജൈഹി. ഏവം പ്രവൃത്തസ്യ വിശുദ്ധചേതസ തദ്ധർമ്മ ഏവാത്മരുചി പ്രജായതേ. ഉച്ഛിഷ്ടലേപാൻ ഭോജന അവശേഷം, അനുമോദിതഃ അനുവദിക്കയാൽ, ദ്വിജയ് വേദാന്തികളായ ബ്രാഹ്മണരാൽ, സകൃത് ഒരിക്കൽ, സ്മ ഭൂതകാലത്തിൽ, ഭുഞ്ചെ ഭുജിച്ചു, തത് ആ പ്രവൃത്തിയാൽ, അപാസ്ത ഇല്ലാതായി, കിൽബിഷക സർവപാപങ്ങളും, ഏവം അപ്രകാരം, പ്രവൃത്തസ്യ നിരതനായി തീരുക, വിശുദ്ധ ചേതസക വിശുദ്ധ മനസ്കനായ ഒരുവന്റെ, തത് ആ സവിശേഷ, ധർമ്മക സ്വഭാവം, ഏവ നിശ്ചയമായും, ആത്മരുചിഹി അതീന്ദ്രിയ ആകർഷണം, പ്രജായതേ ആവിഷ്കൃതമായി. വിവർത്തനം വായിച്ചിട്ട് നമുക്ക് നിർത്താട്ടോ, പിന്നെ നാളെ തുടങ്ങാം. വിവർത്തനം. ചില പ്രപാദിക്ക് ജയ്. അവരുടെ അനുവാദത്തോടെ ഒരിക്കൽ മാത്രം അവരുടെ ആഹാര അവശേഷം ഞാൻ സ്വീകരിച്ചു. അപ്രകാരം ചെയ്യുകയാൽ എന്റെ സർവ്വ പാപങ്ങളും തൽക്ഷണം സമൂലം നശിപ്പിക്കപ്പെട്ടു. അങ്ങനെ എനിക്ക് ഹൃദയശുദ്ധി കൈവരികയും അതീന്ദ്രിയവാദികളുടെ അതേ നൈസർഗിക ഗുണം എനിക്ക് ആകർഷകമായി അനുഭവപ്പെടുകയും ചെയ്തു. അപ്പൊ ഇത് നാളെ നമ്മൾക്ക് സമയമായല്ലോ 57. അപ്പൊ അത് കാരണം കൊണ്ട് ഇനിയിപ്പോ അടുത്ത ക്ലാസ് തുടങ്ങേണ്ട സമയമായി. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾക്ക് ഇവിടെ നിർത്താട്ടോ. ഹരേ കൃഷ്ണ. നാളെ കാണാം എല്ലാവരെയും. എല്ലാവരും ദാമോദര ആരതിയൊക്കെ ചെയ്യുക. ഭഗവാന്റെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ. പ്രണാമം മാതാജി.